ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നില്ലേ? നമ്മളിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. ഇന്നത്തേത് ഇതാ ഒരു മിക്സഡ് വ്ളോഗാണ്. ഇതിൽ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതേപോലെ 2 റെസിപ്പീസ് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ഫ്രിഡ്ജ് എങ്ങനെ ക്ലീൻ ആക്കി ഇടാമെന്ന് കാണിക്കുന്നുണ്ട്. അതേപോലെ ഇവിടെ എൻ്റെ വീട്ടിലുള്ള പ്ലാന്റ്സ് ഇല്ലേ, അതിന് കെയർ ചെയ്യുന്നതും അറേഞ്ച് ചെയ്യുന്നതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പം എന്നത്തെയും പോലെ വീഡിയോ നിങ്ങൾ കണ്ടോക്കി നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കുക. പുതിയ വ്യൂവേഴ്സ് ഈ ഒരു ചാനലും വീഡിയോസ് എല്ലാം കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോ കാണാം. ഇന്നിപ്പം ഒരു വീക്ക് ഡേ ആട്ടോ. മെഹറു ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വന്ന് അവൾക്ക് ഫുഡ് കൊടുത്ത് കുറച്ച് നേരം അങ്ങനെ റെസ്റ്റൊക്കെ എടുത്തിട്ട് ഇതാ വീണ്ടും കിച്ചണിലേക്ക് വന്നതാണ്. വൈകുന്നേരം ആയപ്പം ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. അധിക ദിവസവും എന്തെങ്കിലും അങ്ങനെ ഉണ്ടാക്കലുണ്ട്. ഫ്രൈഡ് സ്നാക്സ് അല്ലാതെ എന്തെങ്കിലും ചെറുതായിട്ട് ഉണ്ടാക്കലുണ്ട് ചായൻ്റെ കൂടെ. എനിക്കും കുട്ടികൾക്കൊന്നും നിർബന്ധമില്ല കേട്ടോ. പക്ഷേ ഓഫീസ് കഴിഞ്ഞ് വരുമ്പം എന്തെങ്കിലും അങ്ങനെ കൊടുക്കണമല്ലോ. അപ്പം അധികവും ഈ പഴമില്ലേ, അതിങ്ങനെ പുഴുങ്ങിയിട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിക്കൂലേ, അത് ചെറുപയർ പുഴുങ്ങുക, അതേപോലെ മധുരക്കിഴങ്ങ് അത് വേവിച്ചിട്ട് കഴിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കൽ. ചില സമയത്ത് എന്തെങ്കിലും ഫ്രൈഡ് സ്നാക്സൊക്കെ ഉണ്ടാക്കലുണ്ട് ചിലപ്പം ഇഷ്ടമാവുന്ന സമയത്ത്. ഇന്നിപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഏലാഞ്ചി ഇല്ലേ, ലവ് ലെറ്റർ എന്നൊക്കെ പറയുന്ന ആ ഒരു റെസിപ്പി ഞാൻ ഇതിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ടില്ലേ. ഇത് നല്ല ഹെൽത്തിയാണ്. ഞാനിപ്പോൾ മൈദയിലാണ് ഉണ്ടാക്കുന്നത്. കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നുള്ളവർക്കാണെങ്കിൽ ആട്ടപ്പൊടി എടുത്താൽ മതി. ഞാനിപ്പം മൈദ ആട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളാട്ടോ ഇത്, കുട്ടികൾക്കൊക്കെ കൊടുത്താൽ നല്ലതാണ്. ഈ ഒരു നെയ്യിൻ്റെ ഫ്ലേവറൊക്കെ ഇതിൽ നല്ലോണം ഉണ്ടാവും. പിന്നെ സ്വീറ്റും കൂടെ അല്ലേ, അതുകൊണ്ട് നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ ഇതാ 2 കപ്പ് മൈദ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പം ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് പിന്നെ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുക ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ നേരിട്ടിട്ട് മിക്സീൻ്റെ ആ ഒരു ജാറിലിട്ടിട്ട് അടിച്ചെടുത്താലും മതി. പിന്നെ അങ്ങനെ ആവുന്ന സമയത്ത് ചിലപ്പം ആ ഒരു ജാറിൻ്റെ താഴെ ഇതിങ്ങനെ കട്ട കുത്തിയിട്ട് അങ്ങനെ കിടക്കും. ബൗളിൽ ഇങ്ങനെ മൊത്തത്തിലൊന്ന് വെള്ളം കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ജാറിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു മിക്സ് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 2 മുട്ട എടുക്കട്ടോ, 2 കപ്പിന് 2 മുട്ട എന്നുള്ള രീതിയിലും എടുക്കുക. ഞാനിപ്പോൾ ഒരു മുട്ട എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ മുട്ടയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലോണം അടിച്ചെടുത്താൽ മതി. ദോശേൻ്റെ കൺസിസ്റ്റൻസി ഒക്കെ ഇല്ലേ, നമ്മൾ ഈ ഗോതമ്പ് ദോശ അതേപോലെ ഒക്കെ ആക്കൂലേ, ആ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുത്താൽ മതി. ഓവറായിട്ട് കട്ടിയും വേണ്ട, എന്നാൽ നല്ല ലൂസായിട്ടും പോണ്ട, ആ ഒരു രീതിയിൽ. അപ്പോൾ ഇതാ ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇനി ഇത് ഓരോ ദോശയായിട്ട് ഉണ്ടാക്കിയെടുക്കുക ചെയ്യുക. അതിന് മുന്നേ ഇതിലേക്കൊരു മിക്സ് റെഡിയാക്കി എടുക്കണം. ഇതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ് അത് തേങ്ങ വെച്ചിട്ടാട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നെയ്യിൻ്റെ ഫ്ലേവറാണ് ഇതിൽ നല്ല കൂടുതലായിട്ട് രസം ഉണ്ടാവുക. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്ര അളവിലാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് തേങ്ങേൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ കുറച്ച് ഏലക്കായൻ്റെ പൊടിയില്ലേ, അതും ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ആ ഒരു തേങ്ങ നെയ്യിലൊന്ന് ചൂടായിട്ട് വന്നാൽ മതി. ഓവറായിട്ട് അങ്ങനെ വാട്ടിയെടുക്കണ്ട. അപ്പോൾ പിന്നെ തേങ്ങ ഒരു എന്താ പറയുക, ഭയങ്കര റോസ്റ്റായ പോലെ ഉണ്ടാവും. അപ്പം ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തതാ ഒരു പാൻ വെച്ചിട്ട് പാന് ചൂടാവുന്ന സമയത്ത് ഓരോ ദോശ ഇതേപോലെ നല്ലോണം ഒന്ന് ചുറ്റിച്ചെടുക്കുക. നമ്മൾ ഈ ഉഴുന്ന ദോശയൊന്നും ചുറ്റിച്ചെടുക്കുന്ന പോലെ അങ്ങനെ സ്പീഡിൽ ചെയ്തെടുക്കണ്ട. ഇതിങ്ങനെ കട്ടി കുറവല്ലേ, അപ്പം എന്താ പറയുക, മെല്ലെ സാവധാനം അങ്ങനെ ചുറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് പിന്നെ കുറച്ച് നെയ്യ് മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ലോ ഫ്ലെയിമിലിട്ടാൽ മതി കേട്ടോ. പെട്ടെന്ന് ഈ ദോശ റെഡിയായിട്ട് കിട്ടും. കട്ടിയില്ലാതെ ഇങ്ങനെ പരത്തിയെടുക്കുന്നതല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അപ്പം ഒന്ന് താഴ്ഭാഗം റെഡിയാവുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് പിന്നെ പാനിൽ നിന്ന് മാറ്റുക. അപ്പോൾ ഒരു ദോശ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ദോശയും കൂടെ ചുറ്റിച്ച് കൊടുത്തിട്ട് അത് വെന്ത് വരുന്ന സമയത്തേക്ക് ആദ്യം റെഡിയാക്കിയില്ലേ ദോശ, അതിലേക്ക് തേങ്ങൻ്റെ ഫില്ലിങ് വെച്ചിട്ട് നല്ലോണം ഒന്ന് റോൾ ചെയ്തെടുക്കുക. ചിക്കൻ റോളൊക്കെ റെഡിയാക്കൂലേ അതേപോലെ. തേങ്ങൻ്റെ ഫില്ലിങ് കൂടുതലായിട്ട് വെക്കണ്ട, അപ്പോൾ ചിലപ്പം ദോശ പൊട്ടിപ്പോവും. രണ്ട് സൈഡും ഇതേപോലെ മടക്കിയിട്ട് നല്ലോണം റോൾ ചെയ്തെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആട്ടോ ഇത്. വൈകുന്നേരവും അതേപോലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ ഉണ്ടാക്കാൻ പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഈ റെസിപ്പി അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് കണ്ടിട്ടുണ്ടേനും, അമീറ എപ്പോഴും കിച്ചണിൽ ഉണ്ടാവോ ഇത്തൻ്റെ കൂടെ എന്ന് വെച്ചിട്ട്. അധിക സമയം ഓളുണ്ടാവും കേട്ടോ കിച്ചണിൽ. കാരണം മെഹ്റു ഇനിയിപ്പം വീട്ടിലുണ്ടെങ്കിലും ഓള് മെഹറിൻ്റെ അടുത്തും പോവും, അതേപോലെ വീണ്ടും കിച്ചണിൽ വരും. ഇപ്പം ചെയർ ഉള്ളതുകൊണ്ട് ആ ചെയറിൽ ഇങ്ങനെ കയറി നിന്നിട്ട് ഇങ്ങനെ കുക്കിംഗ് റേഞ്ചിൻ്റെ അടുത്തൊക്കെ വന്ന് നിൽക്കും. ഞാൻ ശ്രദ്ധിക്കലുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും കട്ട് ചെയ്യൊക്കെ ആണെങ്കിൽ അവിടെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ അങ്ങനെ കയറ്റിയിരുത്തി കൊടുക്കാൻ പറയും. എന്നിട്ട് ഇങ്ങനെ ഒരു ഉള്ളിയോ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ ഓളങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കാൻ. അപ്പോൾ ഇതാ കുറച്ച് നേരം നിന്നിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഞാനിതാ ദോശയൊക്കെ അങ്ങനെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ടിപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഇക്ക വന്നാൽ ഒരുമിച്ച് ചായ കുടിക്കുക. പിന്നെ ദോശ മാവില്ലേ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്, അത് കുറച്ച് ബാക്കിയുണ്ടേനും. അപ്പോൾ അതിനി ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക. രാവിലെ ഇനി മോൾക്ക് സ്കൂളിലേക്ക് കൊടുക്കാനോ, അല്ലെങ്കിൽ ഇതിങ്ങനെ ദോശ തന്നെ അങ്ങനെ തന്നെ നെയ്യിൽ നല്ലോണം ഒന്ന് ക്രിസ്പി ആക്കിയിട്ട് ചുട്ടെടുത്താൽ കുട്ടികൾക്ക് കൊടുക്കാനും നല്ലത് തന്നെ. അപ്പം ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ മൈദ ഒഴിവാക്കിയിട്ട് ആട്ടപ്പൊടി യൂസ് ചെയ്താൽ മതി. കുറച്ച് പാത്രങ്ങളൊക്കെ ഇതാ കഴുകാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഡിഷ് റാക്കിലേക്ക് വെച്ച് കൊടുക്കുക. ഞാനിങ്ങനെ പാത്രങ്ങൾ കഴുകുന്ന സമയത്ത് മുന്നേ കഴുകി വെച്ചത് ഡിഷ് റാക്കിൽ ഉണ്ടാവില്ലേ, അതെടുത്ത് മാറ്റിയിട്ടാട്ടോ പിന്നെ ഈ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വെച്ച് കൊടുക്കുക. അല്ലാതെ നമ്മളിപ്പം രാവിലെ കഴുകിയതും ഉച്ചയ്ക്ക് കഴുകിയതൊക്കെ ഉണ്ട്, അതിൻ്റെ മുകളിലേക്ക് വീണ്ടും ഇത് വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ഡിഷ് റാക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇനി ഇതെല്ലാം എടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കണമല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പം ഓരോ സെറ്റ് പാത്രങ്ങൾ കഴുകുമ്പം അതിന് മുന്നേ ഉള്ളത് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കബോർഡിലേക്ക് എടുത്ത് വെക്കട്ടോ. എന്നിട്ട് ഇപ്പോൾ കഴുകുന്നത് ഡിഷ് റാക്കിൽ വെച്ചാൽ അത് നല്ല ക്ലീനായിട്ട് അവിടെ കിടക്കും. അപ്പോൾ ഞാനിതാ കൗണ്ടർ ടോപ്പും കുക്കിംഗ് റേഞ്ചും ഒക്കെ റഫായിട്ടൊന്ന് തുടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ ഇപ്പം ക്ലീനായി. ഇനിയിപ്പോൾ ഞാനിതാ കുറച്ച് തേങ്ങ എടുത്തിട്ട് ഒരു ബൗളിലിട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇതിപ്പം രാത്രിയിൽ ഡിന്നറിലേക്കുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തേങ്ങ ഇങ്ങനെ ഫ്രീസറിൽ നിന്നൊക്കെ എടുത്തിട്ട് അങ്ങനെ തന്നെ അരയ്ക്കുമ്പം പെർഫെക്റ്റായിട്ട് കിട്ടൂല. അപ്പം ഇതേപോലെ ഒരു ബൗളിലിട്ടിട്ട് നമുക്ക് എത്ര തേങ്ങയാണോ വേണ്ടത് അതൊരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിൽ നേരിയ ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെ അടിച്ചെടുത്താൽ നല്ല രീതിയിൽ ഫൈനായിട്ട് അങ്ങനെ അരഞ്ഞു കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കാണിക്കുന്നത് ഇന്നത്തെ ദിവസത്തെ അല്ല, ഞാൻ ചെടികളില്ലേ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യുന്നതും ഒന്ന് വെള്ളമൊക്കെ നനച്ചെടുത്തിട്ട് ഒന്ന് റെഡിയാക്കുന്നതൊക്കെ ആട്ടോ കാണിക്കുന്നത്. അപ്പം സാധാരണ വൈകുന്നേര സമയങ്ങളിൽ വെറുതെ ഇരിക്കാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല. പ്രത്യേകിച്ചിട്ട് ഇങ്ങനെ നമ്മൾ TV കാണാം അല്ലെങ്കിൽ ഉറങ്ങിയൊക്കെ ചെയ്താൽ ഉറങ്ങി എണീച്ചൊക്കെ കഴിഞ്ഞാൽ എന്തോ ഒരു സങ്കടം പോലെ തോന്നാം. അപ്പം വൈകുന്നേരങ്ങളിൽ അധികം എന്തെങ്കിലും ആയിട്ട് ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ എനിക്കിഷ്ടം. അപ്പോൾ ആ സമയത്ത് അധികവും ഞാനിങ്ങനെ വാർഡ്രോബ് അറേഞ്ച് ചെയ്യാനുള്ളത്, അതേപോലെ ഇങ്ങനെ പ്ലാന്റ്സിനെ അറേഞ്ച് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവില്ലേ അതൊക്കെ ചെയ്യൽ. ആ സമയത്ത് ചിലപ്പോൾ മെഹറിനെ പഠിപ്പിക്കാനായിട്ട് അവിടെ ഇരുത്തും. അവൾക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയാവുന്ന സമയത്ത് വൈകുന്നേരങ്ങളിൽ ശരിക്കും നമുക്ക് പ്രൊഡക്റ്റീവ് ആക്കട്ടോ. നേരെ മറിച്ച് നമ്മളിങ്ങനെ വെറുതെ ചടഞ്ഞിരുന്ന് TV ഒക്കെ കണ്ടിരിക്കുക അല്ലെങ്കിൽ ഉറങ്ങിയൊക്കെ ചെയ്താൽ എന്തോ പോലെ തോന്നും. എൻ്റെ കാര്യം കേട്ടോ പറഞ്ഞേ. അപ്പം നേരെ മറിച്ച് അതിന് പകരം നമുക്ക് ചെയ്യാനുള്ളതൊക്കെ വൈകുന്നേരങ്ങളിലേക്ക് മാറ്റി വെച്ചിട്ട് ആ സമയത്ത് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര പ്രൊഡക്റ്റീവ് ഈവനിങ് ആവും ചെയ്യും. കുറച്ചും കൂടെ നമുക്ക് എനർജി കിട്ടും കേട്ടോ കാര്യങ്ങൾ ഓരോന്ന് ചെയ്യാനൊക്കെ. അപ്പോൾ ഞാൻ ഈ പ്ലാന്റ്സിനൊക്കെ ഇതാ ഓരോ ഭാഗത്തുള്ളതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ടേബിളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. സാധാരണ കഴിഞ്ഞ റൂമിൽ നിന്നൊക്കെ ഞാൻ ഇങ്ങനെ ബാൽക്കണിയിൽ കൊണ്ടുപോയിട്ടാട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യൽ. വെള്ളം നനച്ചു കൊടുക്കലും ഇനി മണ്ണ് മാറ്റിയിട്ട് കുഴിച്ചിടാനൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ ബാൽക്കണിയിൽ സ്റ്റാൻഡ് ഇട്ടതുകൊണ്ട് അതിന് പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ എല്ലാം ടേബിളിൻ്റെ
കിച്ചണിൻ്റെ മുകളിൽ അങ്ങനെ എടുത്തു വെച്ചതാണ്. പ്ലാന്റ്സ് അധികമൊന്നും മോശമായിട്ടില്ല, എന്നാലും ആകെ പൊടി പിടിച്ചിട്ട് ലീഫിൻ്റെ മുകളിലൊക്കെ പൊടിയുണ്ട്. അതേപോലെ ചില ഇലകളൊക്കെ ഇങ്ങനെ ഉണങ്ങിയിട്ട് കരിഞ്ഞു പോയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം, നല്ലോണം ഒന്ന് നനച്ചു കൊടുക്കണം, മണ്ണൊക്കെ ഒന്ന് ശരിയാക്കണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അപ്പം ഞാനൊരു സ്പ്രേ ബോട്ടിലിൽ സാധാരണ നോർമൽ വാട്ടറില്ലേ അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഓരോ പ്ലാന്റായിട്ട് അങ്ങനെ എടുത്തിട്ട് ലീഫൊക്കെ ഒന്ന് തുടച്ച് ഉണങ്ങിയ ഇലകളൊക്കെ ഒന്ന് മാറ്റി വെട്ടിക്കളഞ്ഞിട്ട് നല്ലോണം ഒന്ന് വെള്ളമൊഴിച്ച് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് ഫ്രഷ് ആക്കി എടുക്കണം. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്, സാധാരണ നമ്മൾ പറയും ഇൻഡോർ പ്ലാന്റ്സിന് വെള്ളം വേണ്ടെന്നല്ലേ, ഒരു 3-4 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷേ ഈ പ്ലാന്റിന് വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അതിങ്ങനെ വാടി തളർന്ന് ഇങ്ങനെ ഇലയൊക്കെ ഇങ്ങനെ തളർന്ന് കിടക്കുന്ന പോലെ ഉണ്ടാവുക. അപ്പം നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. നേരെ മറിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ അതിങ്ങനെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന പോലെ കേട്ടോ ഫീൽ ചെയ്യുക. അപ്പം അതിന് ഞാൻ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൂടുന്ന സമയത്ത് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കലുണ്ട് ഈ ഒരു പ്ലാന്റിന്. അപ്പം അതിന് അത് ആ ലീഫൊക്കെ തുടച്ച് സ്പ്രേ ചെയ്ത് നല്ല ഫ്രഷ് ആക്കിയിട്ട് ഞാൻ അതിൻ്റെ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു മണി പ്ലാന്റിലും കുറേ ഇലകൾ നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ. കുറേ സ്പ്രെഡായിട്ട് വന്നിട്ടുണ്ടേനും ലീഫൊക്കെ. ഞാൻ ഇതിൻ്റെ മുന്നിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെ വേറെ ബോട്ടിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടേനും. അപ്പോൾ ഇതിലിതാ ഉണങ്ങിയിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് മാറ്റി, പിന്നെ ഇങ്ങനെ ഒരു വൈറ്റ് കളറ് വരുന്നുണ്ട് ലീഫിൻ്റെ മുകളിൽ. അങ്ങനെ വൈറ്റ് കളറ് വന്നാൽ പ്ലാന്റ് പെട്ടെന്ന് കേടാവുമെന്നാണ് പറയുക. അപ്പം അതൊക്കെ ഒന്ന് നല്ലോണം തുടച്ചു കൊടുത്ത് മണ്ണൊക്കെ ഒന്ന് നല്ലോണം കൂട്ടിയിട്ട് കൊടുത്തിട്ട് ലീഫ് ഇതാ തുടച്ചു കൊടുക്കുക, അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അതേപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് ലീഫിൻ്റെ മുകളിൽ. ഇങ്ങനെ ലീഫിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പം ഭയങ്കര ഫ്രഷ്നെസ് ആട്ടോ ചെടി കാണാൻ. ചെടിക്ക് ഇങ്ങനെ ജീവനുള്ളതുപോലെ തോന്നും. അപ്പം ഞാനത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യലുണ്ട് ലീഫിന് മാത്രം. അതാകുമ്പോൾ പിന്നെ ഓവർ വെള്ളം വന്നിട്ട് അത് ചീഞ്ഞു പോകില്ലല്ലോ, ലീഫിന് മാത്രമല്ലേ വെള്ളം കൊടുക്കുന്നുള്ളൂ. അപ്പം ഓരോ പ്ലാന്റും എടുക്കുക, എന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ട് അത് അങ്ങനെ തന്നെ തിരിച്ചു വെക്കുന്നുണ്ട്. എല്ലാ ചട്ടികളിലും മണി പ്ലാന്റ്സ് അത്യാവശ്യം അങ്ങനെ സ്പ്രെഡായിട്ട് ഉണ്ട്. എൻ്റെ കയ്യിൽ ഇനി വേറെ ചട്ടികളുണ്ട്, പക്ഷെ മണ്ണില്ലാത്തതുകൊണ്ടാണ് ഇനിയിപ്പോൾ ഇതിൽ നിന്നൊക്കെ ഓരോ ഇലകൾ അങ്ങനെ മാറ്റിയിട്ട് വേറെ ചട്ടികളിലാക്കിയിട്ട് വെക്കണം എന്നുണ്ട്. നല്ല രസമല്ലേ നമ്മളെ വീട്ടിലെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഗ്രീനറി പോലെ കാണുമ്പോൾ. അപ്പം ഞാൻ ആദ്യം ലിവിങ് റൂമിൽ മാത്രമേ ചെടികളൊക്കെ വെക്കൽ. ഇപ്പം ഞാൻ ഇങ്ങനെ മെഹറിൻ്റെ സ്റ്റഡി ടേബിളിൽ, അതേപോലെ നമ്മളെ റൂമിൽ സൈഡ് ടേബിളിൽ അങ്ങനെയൊക്കെ ഇപ്പം പ്ലാന്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഒരു ഇങ്ങനെ ചെടികൾ വളർത്താനിപ്പോൾ. കിച്ചണിലും ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ഇതാ ഓരോ പ്ലാന്റും ഇങ്ങനെ മോശമായതൊക്കെ മാറ്റി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് സ്പ്രേ ഒക്കെ ചെയ്തിട്ട് എല്ലാം അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഫിഷ് ടാങ്കിൻ്റെ ഈ 2 സൈഡിലായിട്ടും അതേപോലെ ഈ താഴെ ഒരു പോർഷൻ ഉണ്ട്, അവിടെയൊക്കെ ഞാൻ വെക്കലുണ്ട് പ്ലാന്റ്. അപ്പം അതിന് മുന്നേ പൊടി അവിടെയുള്ളതൊക്കെ ഒന്ന് നല്ലോണം തുടച്ച് ക്ലീൻ ആക്കിയിട്ട് തിരിച്ച് വെച്ച് കൊടുക്കുക. അതാകുമ്പം ആ ഭാഗം മൊത്തത്തിൽ ക്ലീൻ ആവും ചെയ്യും, ചെടികളുടെ കാര്യം ഓക്കെ ആയി. ഇനിയിപ്പം നമ്മളെ ഫ്രണ്ട്സിൽ കുറച്ച് ആൾക്കാർ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടേനും. സഫ്ന ഷബീറിന് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഐഷുമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയിൽ നിന്ന് പറഞ്ഞതാട്ടോ. ഹിബക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. അൻസിൽ ഷാ എന്ന് പറഞ്ഞ ഐഡിയിൽ നിന്ന് ഇൻഷ മോൾക്ക് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതാ എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാനിതാ ഇതിപ്പോൾ നമ്മളെ ആ ഒരു റൂമിൻ്റെ എൻട്രൻസിൽ നിന്ന് വരുന്ന ഒരു കോറിഡോർ പോലത്തെ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഷൂ റാക്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് ഇപ്രാവശ്യം നാട്ടിൽ പോയി വന്നതിന് ശേഷം മൊത്തത്തിൽ ഇവിടെയൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടേനും, അതൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടില്ലേനും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ 2 ഷൂ റാക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ സ്പേസ് ഉണ്ട് ഇങ്ങനെ എന്തെങ്കിലും വെക്കാൻ. അപ്പം എൻ്റെ കയ്യിലൊരു ടേബിൾ മാറ്റ് ഉണ്ടേനും, അത് ഞാൻ കട്ട് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ 2ആക്കി വെച്ചിട്ട് അതിലൊരു പീസ് ഈ ഒരു ഷൂറാക്കിൻ്റെ മുകളിൽ വിരിച്ചു കൊടുത്തിട്ട് ഇതാ 2 പ്ലാന്റ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ താഴെ വെച്ച സ്റ്റാൻഡില്ലേ, അത് കുക്കിംഗ് റേഞ്ച് വാങ്ങിച്ചപ്പം അതിൻ്റെ കൂടെ ഉള്ളതേനും. അപ്പം ഞാനൊരു ഹൈറ്റിന് വേണ്ടിയിട്ട് അങ്ങനെ ഈ പ്ലാന്റിൻ്റെ കൂടെ വെച്ച് കൊടുത്തതാണ്. പിന്നെ വലിയ ഷൂറാക്കിൻ്റെ മുകളിലും കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പം അതും സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിട്ട് മറ്റേ ടേബിൾ മാറ്റില്ലേ രണ്ടാമത്തേത്, അതും ഇങ്ങനെ മടക്കി വിരിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മാറ്റൊക്കെ വിരിച്ചു കൊടുത്തിട്ട് നമ്മളിങ്ങനെ സാധനങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കുമ്പം പ്രത്യേക ഒരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു ബോക്സ് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ അത്യാവശ്യം ബില്ലുകളും കാര്യങ്ങളൊക്കെ കേട്ടോ വെക്കുക.
ഇങ്ങനെ ഇതിൽ കൊണ്ടുവന്നിട്ട് ഇടുക ചെയ്യുക. അതാകുമ്പോൾ പിന്നെ മിസ്സായി പോവില്ലല്ലോ, വേഗം ഇതിൽ നോക്കിയാൽ മതിയല്ലോ. പിന്നെ വേറൊരു ബോക്സ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് കുറച്ച് പൈസ ഉണ്ട്. ഞാൻ ചിലപ്പം ബക്കാലയിൽ നിന്നൊക്കെ എന്തെങ്കിലും ഓർഡറൊക്കെ ചെയ്യലുണ്ട്. അപ്പം പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ഇങ്ങനെ അതിൽ വെച്ചതാ. പിന്നെ ഇതാ ഇങ്ങനെ ഈ ഒരു ചെറിയ സ്റ്റൂളിൽ വേറൊരു പ്ലാന്റ് ഉണ്ടെങ്കിലും അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അത്യാവശ്യം പെർഫ്യൂമും 2-3 കോമ്പും കാര്യങ്ങളൊക്കെ ആ ഒരു ഷൂറാക്കിൻ്റെ മുകളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇങ്ങനെ ടേബിളിലൊക്കെ കുറച്ച് വെള്ളവും മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ ഒന്ന് നല്ലോണം തുടച്ച് ആ ഭാഗവും ക്ലീനാക്കി. ഇപ്പം പ്ലാന്റ്സിൻ്റെ കാര്യത്തിലൊരു നല്ലൊരു ആശ്വാസമായിട്ടോ. സത്യം പറഞ്ഞാൽ എന്ത് പണിയും നമുക്ക് എടുക്കാനൊരു മടി ഉണ്ടാവും. മതി ഇനി നാളെ ചെയ്യാം അല്ലെങ്കിൽ പിന്നെ ചെയ്യാമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ അത് മാറ്റിയിട്ട് ആ ഒരു സമയത്ത് തന്നെ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ. നമ്മൾ എത്ര എഫേർട്ട് എടുത്ത് ചെയ്താലും അത് ചെയ്ത് കഴിഞ്ഞിട്ട് അത് വൃത്തിയായിട്ട് അല്ലെങ്കിൽ അത് അറേഞ്ച്ഡ് ആയിട്ട് കാണുമ്പോൾ കിട്ടുന്ന സന്തോഷം കേട്ടോ നമ്മൾ അവിടെ എഫേർട്ട് എടുത്തതിനുള്ള നമുക്ക് കിട്ടുന്ന ആ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഞാനിതാ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ആക്കി ഇടാൻ പോവാം. ഫ്രിഡ്ജ് ക്ലീനിങ്ങൊക്കെ ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് മുന്നേ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ച് മുന്നേ ആട്ടോ ചെയ്തേ. അപ്പം പെട്ടെന്ന് ഞാൻ അധികവും ഫ്രിഡ്ജ് ഡീപ്പായിട്ട് ക്ലീൻ ആക്കലില്ല. ഇങ്ങനെ ആഴ്ചയിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യലുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ ഫ്രിഡ്ജ് നല്ല ക്ലീനായിട്ട് ഉണ്ടാവുക. അപ്പം ഞാനൊരു ബോട്ടിൽ ഒരു 3/4 ഭാഗത്തോളം വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇതില്ലേ വിനീഗറില്ലേ അതും കുറച്ച് ഡിഷ് വാഷിംഗ് ലിക്വിഡും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഫസ്റ്റ് ഫ്രീസറാണ് ക്ലീൻ ആക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ ആ ഒരു സ്വിച്ചില്ലേ അത് ഓഫാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രീസറിൽ നിന്നാട്ടോ തുടങ്ങുന്നത്. അപ്പം ആദ്യം സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ ഒരു ലിക്വിഡില്ലേ നല്ലോണം സ്പ്രേ ചെയ്തിട്ട് മൈക്രോഫൈബർ ക്ലോത്ത് കൊണ്ട് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ക്ലീൻ ആവും. പിന്നെ നമ്മൾ 1 മാസം അല്ലെങ്കിൽ 3 ആഴ്ച 4 ആഴ്ച ഒന്നും കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കാൻ നിൽക്കുകയാണെങ്കിൽ ഈ രീതി യൂസ്ഫുൾ അല്ല കേട്ടോ. ആഴ്ചയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്. ഇങ്ങനെ ചെയ്താൽ മതി. ഫ്രിഡ്ജ് നല്ലോണം ക്ലീൻ ആയിട്ടുണ്ടാവും. എന്നിട്ട് ഫ്രീസറിൽ ഇതേപോലെ അലൂമിനിയം ഫോയിലില്ലേ അത് വിരിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ വൃത്തിയായിട്ടുണ്ടാവും കാണാൻ. എന്നിട്ട് പിന്നെ എന്തൊക്കെ സാധനങ്ങളുള്ളത് അതൊക്കെ തിരിച്ച് വെക്കുക. ഇങ്ങനെ അലൂമിനിയം ഫോയിൽ വിരിച്ചു കൊടുത്തിട്ട് വെക്കുന്ന സമയത്ത് നമ്മളിപ്പം മീറ്റും ഫിഷും ഒക്കെ ബോക്സിലാക്കിയിട്ടല്ല കവറോട് കൂടി വെച്ചാലും പ്രശ്നമില്ല. കാരണം ആ ഒരു അലൂമിനിയം ഫോയിലല്ലേ ആവുക. നമ്മൾ ക്ലീൻ ആക്കുന്ന സമയത്ത് അതെടുത്തിട്ട് കളഞ്ഞിട്ട് പുതിയത് വിരിച്ചു കൊടുത്താൽ മതി. അപ്പം പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കിയിടാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഫ്രീസറിൽ നിന്ന് സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് ആ ഒരു ലിക്വിഡ് സ്പ്രേ ചെയ്ത് തുടച്ചപ്പോൾ തന്നെ ക്ലീനായിട്ട് അതവിടെ കഴിഞ്ഞ്. ഇനിയിപ്പം താഴെ ഫ്രിഡ്ജിൻ്റെ പോർഷനില്ലേ അവിടെയും ഓരോ തട്ടിൽ നിന്നുള്ള സാധനങ്ങൾ ആദ്യം പുറത്തെടുത്ത് വെക്കുക. എന്നിട്ട് ആ ഒരു തട്ട് ഈ ലിക്വിഡ് യൂസ് ചെയ്തിട്ട് നല്ലോണം തുടച്ചിട്ട് ക്ലീൻ ആക്കുക. എന്നിട്ട് പിന്നെ ആ ഒരു തട്ടിലുള്ള സാധനങ്ങൾ അങ്ങനെ തന്നെ തിരിച്ചു വെക്കുക. എന്നിട്ട് അടുത്ത തട്ടെടുക്കുക, അതിലുള്ള സാധനങ്ങൾ പുറത്ത് വെക്കുക. ഇതേപോലെ തന്നെ ചെയ്താൽ മതി. അപ്പം നമ്മളെ കിച്ചണിൽ ഈ കൗണ്ടർ ടോപ്പിൽ ഫ്രിഡ്ജിലുള്ള സാധനങ്ങൾ പരന്ന് കിടക്കില്ല. ഇതൊരു വലിയ പണിയാണല്ലോ എന്ന് തോന്നില്ല. അപ്പോൾ ഓരോ ഭാഗം എടുത്തിട്ട് അതിലെ സാധനങ്ങൾ മാറ്റുക, ക്ലീൻ ആക്കുക, തിരിച്ചു വെക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ക്ലീനിങ് പാർട്ട് ഫ്രിഡ്ജ് ക്ലീനിങ് പാർട്ട് എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഓരോ റാക്കും പുറത്തെടുത്ത് കഴുകി അത് ഉണക്കി തുടച്ചിട്ടൊക്കെ തിരിച്ച് വെക്കുക എന്ന് പറയുമ്പോഴല്ലേ കുറച്ച് നമുക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുക ക്ലീനിങ്. ഇതേപോലെ ചെയ്തെടുക്കുമ്പം സിമ്പിളായിട്ട് തോന്നുന്നതുകൊണ്ട് തന്നെ നമ്മളത് വീക്കിലി എന്തായാലും ചെയ്യും, മടി തോന്നില്ല. പിന്നെ കുറച്ചധികം ക്ലീൻ ആക്കാനുണ്ടാവുക ഈ ഒരു താഴെയുള്ള വെജിറ്റബിൾ ബോക്സ് ഇല്ലേ അതിലിങ്ങനെ കവറോട് കൂടിയിട്ടൊക്കെ ഇടുകയാണെങ്കിൽ ഓരോ പാർട്ടിക്കിൾസ് ഉണ്ടാവും ഓരോന്നിൻ്റെ. അതേപോലെ മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അത് മാത്രം ഞാൻ ഈ ഒരു ബോക്സ് പുറത്തെടുത്തിട്ട് നല്ലോണം ഒന്ന് തുടച്ചിട്ട് തിരിച്ചിതാ ബോക്സ് അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിൽ നിന്ന് മാറ്റിയിട്ടുള്ള വെജിറ്റബിൾസും കൂടെ തിരിച്ച് അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കുക. ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ എന്തായാലും ഫ്രിഡ്ജ് ക്ലീൻ ആയിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ഒരു ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആവശ്യം അവിടെ വരികയില്ല. അപ്പോൾ നോർമൽ വാട്ടറിൽ കുറച്ച് ഡിഷ് വാഷിംഗ് ലിക്വിഡും വിനീഗറും ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുക. ഒരു ക്ലോത്ത് കൊണ്ട് നല്ലോണം തുടച്ചെടുത്താൽ ഫ്രിഡ്ജ് ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്ന പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഒരു എഗ്ഗിൻ്റെ ട്രെയിൽ അതൊന്ന് പുറത്തെടുത്തിട്ടുണ്ട്. കാരണം ഒരു മുട്ട വെക്കുന്ന സമയത്ത് പൊട്ടിയത് ഉണ്ടെങ്കിലും അപ്പോൾ അതിൻ്റെ ആ ഒരു എന്താ പറയുക ലിക്വിഡും കാര്യങ്ങളൊക്കെ ഒന്ന് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പുറത്തെടുത്തിട്ട് ഒന്ന് തുടച്ചിട്ട് തിരിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ
മുട്ടയും തിരിച്ചതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരിക്കലും മൊത്തത്തിൽ എല്ലാ സാധനങ്ങളും പുറത്തെടുത്ത് വെച്ച് മൊത്തത്തിൽ എല്ലാ റാക്കും പുറത്തെടുത്തിട്ട് അങ്ങനെ ക്ലീനാക്കാൻ നിൽക്കരുത്. അപ്പോൾ നമുക്കിങ്ങനെ മടി വരും, അല്ലെങ്കിൽ കുറേ സമയം എടുക്കും അത് ക്ലീനാക്കി കഴിയാൻ. അതുകൊണ്ട് ഓരോ പോർഷൻസായിട്ട് അങ്ങനെ എടുത്ത് ക്ലീനാക്കുക, തിരിച്ച് വെക്കുക, അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഈ ഒരു ഗ്യാപ്പൊക്കെ ഇല്ലേ ഈ ഡോറിൻ്റെ അവിടെയൊക്കെ നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കട്ടോ. അവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അഴുക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ പറ്റി പിടിച്ചിട്ട് ഭയങ്കര ഒരു ബ്ലാക്ക് കളറും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഉൾഭാഗം ക്ലീനാക്കിയ പോലെ തന്നെ പുറത്തും നല്ലോണം ഇതേപോലെ തുടച്ചിടാം. ഞാൻ പിന്നെ ഈ ഒരു നമ്മൾ തുറക്കുന്ന ഭാഗത്ത് ടവലും കാര്യങ്ങളൊന്നും വെക്കലില്ല. ഇടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ആക്കുന്നതുകൊണ്ട് പിന്നെ അങ്ങനെ മോശമാവലില്ല. അപ്പം പുറം ഭാഗവും നല്ലോണം ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് തന്നെ തുടച്ചിട്ടാൽ നല്ല ഷൈനിങ് ഉണ്ടാവും. അപ്പം ഫ്രിഡ്ജ് ക്ലീനിങ് പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അധികവും ഇങ്ങനെ വീക്കെൻഡിൽ സാധനങ്ങൾ വാങ്ങാൻ പോകില്ലേ, അതിൻ്റെ മുന്നെയാണ് ക്ലീനാക്കി ഇടൽ. അതാകുമ്പോൾ പിന്നെ വന്നു കഴിഞ്ഞാൽ സാധനങ്ങൾ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാമല്ലോ. അപ്പം അങ്ങനെയാണ് അധികം ചെയ്യൽ. അപ്പോൾ ഫ്രിഡ്ജ് ക്ലീനിങ് കഴിഞ്ഞ് അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഈ ലിക്വിഡ് യൂസ് ചെയ്തിട്ട് ഒന്ന് ഇതേപോലെ ചെയ്ത് നോക്കുക. എന്തായാലും നല്ല ക്ലീൻ ആയിട്ടുണ്ടാവും. ഇനി ഇന്നത്തെ ദിവസത്തേക്ക് തന്നെ തിരിച്ചു വരാം. ഞാനിപ്പം ഡിന്നറിലേക്ക് കറി പറഞ്ഞിട്ടില്ലേ ഉണ്ടാക്കാനായിട്ട്, വെജിറ്റബിൾ കുറുമയാട്ടോ ഉണ്ടാക്കുന്നത്. വെള്ളപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ നൈസ് പത്തിരീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ആട്ടോ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പം വലിയ ജീരകമില്ലേ അതൊന്ന് ഇട്ടിട്ട് പൊട്ടിച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഒരു 3-4 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും ചെറിയൊരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ഉള്ളി ഇങ്ങനെ പൊടിയായിട്ട് കട്ട് ചെയ്യൂലേ നീളത്തിലല്ലാതെ, അതേപോലെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ആ ഒരു വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ആ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സ്മെല്ലാട്ടോ. അപ്പം വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഈ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലോണം ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ഒരു പൊട്ടറ്റോ, അതേപോലെ ഒരു ക്യാരറ്റ്, പിന്നെ ഫ്രോസൺ ഗ്രീൻ പീസ് ആട്ടോ എടുത്ത് അതിങ്ങനെ ഈ ഒരു ക്യൂബ്സ് പോലെ കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് ഫ്രോസൺ അല്ലാത്തതാണെങ്കിൽ സെപ്പറേറ്റ് വേവിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ലോണം ഒന്ന് ആ ഒരു വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇപ്പം ഞാനിതാ ഒരു 3/4 ടീസ്പൂണിനടുത്ത് ഗരം മസാലയും അതേപോലെ ഒരു 2 ടീസ്പൂണിനടുത്ത് മല്ലിപ്പൊടിയില്ലേ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ വെളിച്ചെണ്ണയിൽ കുറച്ചധികം നേരം ഇങ്ങനെ വഴറ്റിയെടുക്കുക കേട്ടോ, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. എന്നിട്ട് ഇതൊന്ന് കുക്കായി വരാൻ ഈ നമ്മൾ ചേർത്ത വെജിറ്റബിൾസില്ലേ അതൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ടുള്ള അത്യാവശ്യം കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ക്ലോസ് ചെയ്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ അതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. നേരത്തെ പൊടികൾ ചേർത്ത് കൊടുത്തില്ലേ അതിൻ്റെ കൂടെ 1/2 ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ നേരത്തെ വെള്ളം ഒഴിച്ച് വെച്ചില്ലേ, അപ്പോൾ തേങ്ങൻ്റെ കൂടെ ഞാനൊരു 5-6 അണ്ടിപ്പരിപ്പില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ലോണം ഫൈനായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ 1-ാം പാല് 2-ാം പാല് അങ്ങനെയൊന്നും എടുക്കണ്ട, ഇങ്ങനെ കട്ടിയിൽ തന്നെ അരച്ചെടുത്താൽ മതി. കുറച്ച് സമയം കഴിഞ്ഞപ്പം ഈ ഒരു വെജിറ്റബിൾസൊക്കെ അത്യാവശ്യം കുക്കായിട്ടുണ്ട്. ക്യാരറ്റും പൊട്ടറ്റോ ഒക്കെ പെട്ടെന്ന് കുക്കാവും. ഗ്രീൻ പീസ് പിന്നെ ഓൾറെഡി ഫ്രോസൺ അല്ലേ അതും പെട്ടെന്ന് വെന്ത് വരും. അപ്പം അത്യാവശ്യം ഒന്ന് വെന്ത് വന്നാൽ അതിലേക്ക് ഓൾറെഡി അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങൻ്റെ കൂട്ടില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ആ ഒരു മിക്സീൻ്റെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് നോക്കിയപ്പോഴും ഇങ്ങനെ കട്ടി ഉണ്ടേനും. അപ്പോൾ ചട്ടിയിലായതുകൊണ്ട് തന്നെ ഇനി കുറച്ച് കഴിഞ്ഞ് തണുക്കുന്ന സമയത്ത് ഒന്നുകൂടെ കട്ടിയാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് ചൂട് വെള്ളം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ആ ഒരു തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നാൽ കറി റെഡി ആയിട്ടോ. പിന്നെ ലാസ്റ്റിൽ കുറച്ച് ഗരം മസാലയും വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമ്മളെ കറി റെഡിയായി. ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോയിലുള്ള കാര്യങ്ങളും 2 റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് അറിയിക്കുക. പുതിയ വ്യൂവേഴ്സ് ഈ ഒരു ചാനലും വീഡിയോസ് എല്ലാം കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇൻഷാ അല്ലാ. സീ യു സൂൺ.